Hare Ram Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Rama Hare Hare Krishna Hare Krishna Krishna Mataji Pranam. Krishna Pranam. Hare Krishna Pranama Mataji. Krishna Mataji. Hare Krishna. Hare Krishna Pranam Mataji. Hare Krishna Pranam Mataji. Pranam. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Pranam. Hare Krishna Mataji. Pranam. Mataji. Pranam. Mataji. Pranam. Om Namo Vasudevaya Jnanatimirandasya Jnananjanashalakaya Chaturunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnupadaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vatsadi Gaura Bhakta Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarorgalidam Phalam Sukhamukhamrita Drava Samyudam Pibada Bhagavatam Rasamalayam Muhuraho Rasika Puvi Bhavugaha Narayanam Namaskrityam Naram Jaiva Narottamam Devim Saraswati Vyasam Tado Jayamudirayer Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloge Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Radha Govinda Temple is from Mangalore, India. Hare Krishna. Pranam. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Pranam. Hare Hare Krishna. Krishna Mataji. Pranam Mataji. Pranama Mataji. Hare Krishna. Pranama Mataji. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 15-ാം കഴിഞ്ഞു. അധ്യായത്തിന്റെ സമ്മറിയാണ് നമുക്ക് നോക്കാനുള്ളത് അല്ലെ. കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് ഭയങ്കര കുറവാണല്ലോ. എന്ത് പറ്റി എല്ലാവരും? ഹരേ കൃഷ്ണ. അധ്യായം 15 പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു അല്ലെ. അധ്യായം 15. 15-ാമത്തെ അധ്യായത്തില് എന്താ പറയുന്നത്? ദ്വാരകയിൽ നിന്ന് 7 മാസങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തിയ അർജുനൻ വളരെ ദുഃഖിതനായിട്ട് കാണപ്പെട്ടു. അപ്പൊ അതിനെ കുറിച്ചുള്ള അന്വേഷണമാണ്. യുധിഷ്ഠിര മഹാരാജാവ് എന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട്, എന്താണെന്ന് അറിയാതെ ഭയപ്പെടാണ്. അങ്ങനെ അർജുനനോട് ചോദിക്കുകയാണ് അല്ലെ, എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിക്കുന്നതാണ്. 1-ാമത്തെ ശ്ലോകം സൂതഗോസ്വാമിയാണ് പറയുന്നത്. 1-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സൂതഗോസ്വാമി പറയുന്നത്, ദ്വാരകയിൽ നിന്ന് മടങ്ങിയെത്തിയ അർജുനൻ തന്റെ പ്രാണനാഥനായിട്ടുള്ള ഭഗവാന്റെ വിയോഗത്തില് വളരെയധികം ദുഃഖിതനായിരുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോ അർജുനൻ ശൂന്യനായിട്ട് കാണപ്പെട്ടാണ് ചെയ്യുന്നത്. ഭഗവാൻ ഇല്ലാത്ത അർജുനൻ എങ്ങനെയാണ് ശൂന്യനായിട്ട് കാണപ്പെടാണ്. അപ്പോ അർജുനന്റെ അടുത്ത് ആരാണ്? യുധിഷ്ഠിര മഹാരാജാവ് ഉത്കണ്ഠതോടുകൂടി ചോദിക്കുകയാണ്. അപ്പൊ അർജുനന് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും നൽകാൻ സാധിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കാണ്. ശൂന്യനായിട്ട് തോന്നപ്പെട്ടു എന്നാണ് പറയുന്നത് അർജുനന്. ആകെ തളർന്നൊരവസ്ഥയിലാണ് അർജുനൻ, ഭഗവാൻ ഇല്ലാത്തൊരു അവസ്ഥയില്. അപ്പോ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ആ അർജുനന് ഭഗവാന്റെ
ആ വിരഹം താങ്ങാനാകാതെ എന്താ പറയാ വായും ഹൃദയമൊക്കെ വറ്റിപ്പോയി എന്നാ പറയുന്നത്. അതായത് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല. തന്റെ സ്മരണ നഷ്ടപ്പെട്ട പോലെ തോന്നി, പ്രഭ നഷ്ടപ്പെട്ട പോലെ തോന്നി. മറുപടി പറയാൻ ആഗ്രഹിച്ചെങ്കിലും പക്ഷെ ഭഗവാന്റെ ആ വിയോഗം കൊണ്ട് വാക്കുകളൊന്നും പുറത്തു വന്നില്ല. ആരുടെ? അർജുനന്റെ. അത്രയും അർജുനനെ ബാധിച്ചു. ഭഗവാന്റെ ആ വിയോഗം അർജുനനെ ബാധിച്ചു. മാത്രമല്ല അർജുനന്റെ ശരീരകാന്തി നഷ്ടപ്പെട്ട പോലെയും ആ ആത്മീയ ശക്തിയുടെ ഉറവിടം ഭഗവാനായിരുന്നു. അത് നഷ്ടപ്പെട്ടതുപോലെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്? അർജുനന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അപ്പൊ അർജുനനൊന്നും ചെയ്യാനായിട്ട്, സംസാരിക്കാൻ ശ്രമിച്ചാലും അദ്ദേഹത്തിന് വാക്കുകൾ പുറത്തു വരാത്ത പോലെയാണ് തോന്നിയത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ഒഴുകാണ്. പക്ഷെ അത് വളരെയധികം എന്താ പറയാ നിയന്ത്രിക്കാനായിട്ട് പ്രയാസപ്പെട്ട് നിയന്ത്രിക്കുകയാണ് അർജുനൻ. ഭഗവാൻ തന്റെ ദൃഷ്ടിപരത്തിൽ നിന്ന് മറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം ദുഃഖിതനായിട്ട് കാണപ്പെട്ടു. ഭൗതികമായിട്ടുള്ള നഷ്ടം അർജുനനെ സംബന്ധിച്ച് ഭഗവാന്റെ ആ നഷ്ടം വളരെയധികം ആത്മീയ ബന്ധത്തിനാണ് ഭഗവാനും അർജുനനും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ വളരെയധികം വേദനയോട് കൂടിയാണ് അർജുനൻ അത് സ്മരിക്കുന്നത്. അർജുനനെ ശാന്തനാക്കാനായിട്ട് അർജുനന് സാധിക്കുന്നില്ല. കണ്ണുനീര് തുടച്ച് അർജുനൻ അത് ആരാണ്? യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ചോദ്യത്തിന് മറുപടി നൽകാൻ പോലും സാധിക്കാനായിട്ട് അർജുനന് സാധിക്കുന്നില്ല. വളരെയധികം ശ്രമിക്കുന്നുണ്ടെങ്കിലും അർജുനൻ വിയോഗത്തിൽ ഭക്തി വർദ്ധിക്കുന്ന വിചിത്രമായിട്ടാണ് ഇവിടെ പറയുന്നത് മൂന്നാമത്തെ ശ്ലോകത്തില്. നാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അർജുനൻ സ്മരിക്കുകയാണ്. ഇനി ഭഗവാൻ തങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ അർജുനൻ സ്മരിക്കുകയാണ്. പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പാണ്ഡവർക്ക് ചെയ്ത കാര്യങ്ങൾ, അതായത് സാരഥ്യം വഹിച്ചു, അങ്ങനെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അതൊക്കെ സ്മരിക്കുകയാണ്. അഭ്യുതകാംക്ഷിയായിട്ടായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം അതൊക്കെ സ്മരിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് മറുപടി സംസാരിക്കാനായിട്ട് തയ്യാറാകാണ്. ഭഗവാന് വിയോഗത്തെ കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്ക് യുധിഷ്ഠിര മഹാരാജാവിനോട് സംസാരിക്കാനായിട്ട് അർജുനൻ തയ്യാറാകാണ്. അഞ്ചാമത്തെ ശ്ലോകത്തില് അർജുനൻ പറയാണ്. അർജുനൻ എന്താ പറയുന്നത്? പ്രിയ രാജാവെ, ജ്യേഷ്ഠനോട് സഹോദരനോട് പറയാണ്, സുഹൃത്തായിട്ട് കരുതിയ ഭഗവാൻ ഹരി എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. അപ്പോ ദേവന്മാരെ പോലും വിസ്മയിച്ചിരുന്നതിന്റെ ശക്തിയും പ്രഭാവവും തേജസ്സും എല്ലാം അതോടുകൂടി അപ്രത്യക്ഷമായിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ആർക്കും ശക്തി നിലനിർത്താൻ സാധിക്കില്ല എന്ന് അർജുനൻ തിരിച്ചറിയാണ് അവിടെ. കാരണം അർജുനന്റെ ആ ശക്തി മുഴുവനും നഷ്ടപ്പെട്ടതായിട്ട് അർജുനന് മനസ്സിലാക്കാണ്. അവതാര ലക്ഷ്യം പൂർത്തിയാക്കി അർജുനന് നൽകിയ ആ ദിവ്യ ശക്തികളെല്ലാം തിരിച്ചെടുത്ത് ഭഗവാൻ തിരികെ പോയി എന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയാണ്. ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ ആ വിയോഗം ഒരു എന്താ പറയുന്നത്? ശരീരത്തെ മുഴുവൻ, അർജുനനെ മുഴുവനും ശൂന്യമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ശൂന്യമാക്കി. അപ്പോ അർജുനന് പരമാത്മാവില്ലാതെ ജീവാത്മാവിനോ പ്രകൃതിക്കോ അസ്തിത്വം ഇല്ല എന്നുള്ളൊരു സത്യം കൂടി അവിടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ആധാരം. ഭഗവാൻ ഇല്ലെങ്കിൽ എല്ലാതും എങ്ങനെയാണ്? നിരർത്ഥകമാണെന്നും അർജുനൻ മനസ്സിലാക്കാണ് ഇവിടെ. അർജുനൻ വിലപിക്കുകയാണ് ഇവിടെ. ആ ശരീരം എങ്ങനെയാണ് പറയുന്നത് അവിടെ? ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഈ ലോകം തന്നെ പ്രവർത്തിക്കുന്നത്. ഭഗവാൻ ഇല്ലെങ്കിൽ എല്ലാതും എങ്ങനെയാണ്? നിരർത്ഥമാണെന്നാണ് പറയുന്നത്. ഇനി അർജുനൻ സ്മരിക്കുന്നതാണ് 7 മുതലുള്ള ശ്ലോകങ്ങള് അർജുനനും, അതായത് പാണ്ഡവർക്ക് നേരെ ഉണ്ടായിരുന്ന ഭഗവാന്റെ കൃപാകടാക്ഷത്തെ കുറിച്ച് പറയുന്നതാണ് 7 മുതലുള്ള ശ്ലോകങ്ങളില്. അപ്പൊ ആദ്യം എന്താ പറയുന്നത്? ദ്രൗപദിയുടെ സ്വയംവര വേളയില് രാജാക്കന്മാരെ മുഴുവനും പരാജയപ്പെടുത്താൻ സാധിച്ചത് ഭഗവാന്റെ കൃപ കൊണ്ടാണ് എന്ന് പറയാണ്. കർണനെ പോലുള്ള ആ വീരന്മാരെയൊക്കെ പരാജയപ്പെടുത്തി ദ്രൗപദിയെ സ്വന്തമാക്കാൻ സാധിച്ചത് ഭഗവാന്റെ ശക്തമായിട്ടുള്ള കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. ഭഗവാൻ തന്ന ആ ശക്തി കൊണ്ടാണ് അതൊക്കെ സാധിച്ചത് എന്ന് മനസ്സിലാക്കാണ് അർജുനൻ. അതൊക്കെ ഭഗവാന്റെ ഒരു തന്ത്രമായിരുന്നു എന്ന് ഓർക്കുമ്പോ അർജുനന് വളരെയധികം പ്രയാസം തോന്നണം. കാരണം അർജുനൻ ശൂന്യനാണെന്ന് അർജുനൻ ഇപ്പൊ മനസ്സിലായി. ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഇത് മുഴുവൻ സാധിച്ചത് എന്നുള്ളതും അർജുനൻ അവിടെ സ്മരിക്കുകയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തില് 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വനം അഗ്നിക്ക് നൽകാൻ സാധിച്ചതും മയനെ രക്ഷിക്കാനായിട്ട് സാധിച്ചതും. പിന്നെ അതിന്റെ നന്ദിയായിട്ടാണ് മയൻ എന്ത് കൊടുത്തത്? കൊട്ടാരം അല്ലെ, സഭാമന്ദിരം നിർമ്മിച്ചു കൊടുത്തതും അവിടെ രാജസൂയ യജ്ഞം നടത്തിയതും പിന്നെ എല്ലാ രാജാക്കന്മാരും
യുധിഷ്ഠിര മഹാരാജാവിന് കീഴ്പ്പെട്ടതും എല്ലാതും എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പ്രഭാവത്തിലായിരുന്നു എന്നുള്ളത് ഇപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് ഇവിടെ. അപ്പൊ ഭഗവാന്റെ സേവനം, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സാധിച്ചത് എന്ന്, എല്ലാ നേട്ടങ്ങൾക്കും കാരണം ആരാണ്? ഭഗവാനാണ്, ഭഗവാന്റെ കൃപയാണെന്നുള്ളതും ഓർക്കാണ് കൂടെ അർജുനൻ. 8ാമത്തെ ശ്ലോകത്തില്. 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭീമസേനന് ജരാസന്ധനെ വധിക്കാൻ കഴിഞ്ഞതും ഭഗവാന്റെ തന്ത്രപരമായിട്ടുള്ള നീക്കം കൊണ്ടാണ് ഭീമസേനൻ എന്ത് സാധിച്ചത്? ജരാസന്ധനെ വധിക്കാനായിട്ട് സാധിച്ചത്. ആ ജരാസന്ധനെ വധിക്കാനായിട്ട്, രണ്ടായിട്ട് കീറി വധിക്കാനായിട്ട് ആരാണ് നിർദ്ദേശം കൊടുത്തത്? ഭഗവാനാണ് നിർദ്ദേശം കൊടുത്തത്. അങ്ങനെ എല്ലാ രാജാക്കന്മാരെല്ലാം ജരാസന്ധന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാനായിട്ടും ആര് പദ്ധതിയാണ് സഹായിച്ചത്? ഭഗവാൻ ഇട്ട പദ്ധതി കൊണ്ടാണ് ഇതൊക്കെ ഇവർക്ക് സാധിച്ചത്. അതായത് ഇവരുടെ എല്ലാ വിജയത്തിന്റെ പിന്നിലും ഭഗവാന്റെ ചരട്. പേജ് നമ്പർ പറഞ്ഞു മാതാജി. ആ പേജ് നമ്പർ എത്ര? നമ്പർ പേജ് 10-13. 10-13. ആ അതെ. അപ്പൊ അതുകൊണ്ടാണ് സാധിച്ചതെന്നും ഇവിടെ അർജുനൻ ഓർക്കാണ്. അതിനുശേഷം 10ാമത്തെ ശ്ലോകത്തില് രാജസൂയ യജ്ഞത്തില് ആ ദ്രൗപദിയുടെ കേശഭാരത്തിൽ പിടിച്ചു വലിച്ചപ്പോ ആ കൗരവന്മാരുടെ പത്നിമാരുടെ മുഴുവനും വിധവകളാക്കി അവരെയും കേശം അഴിച്ചിടേണ്ട രീതിയിൽ എത്തിച്ചത് ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാന്റെ ഭക്തർക്ക് നേരെ ആരാണോ ഉപദ്രവം ചെയ്യുന്നത് അല്ലെങ്കിൽ ശല്യം ചെയ്യുന്നത് അവരെ മുഴുവനും ഭഗവാൻ എന്താണ് ഒന്നോടെ ഇല്ലാതാക്കാണ് ചെയ്തത്. ഭക്തർക്ക് നേരെ അതിക്രമം ചെയ്ത ഭഗവാൻ അതൊരിക്കലും ക്ഷമിക്കില്ല എന്നുള്ളതിന് ഉദാഹരണമായിട്ടാണ് നമുക്ക് അതോടെ പറയുന്നത്. അപ്പൊ ദ്രൗപദിയെ ശരണം പ്രാപിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? ദ്രൗപദി ഭഗവാനെ ശരണം പ്രാപിച്ചപ്പോ എല്ലാവരെയും ഭഗവാൻ ഒന്നടക്കം ഇല്ലാതാക്കി അവരെയും എന്താക്കി മാറ്റി? വിധവകളാക്കി മാറ്റാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ ഭക്തർക്ക് ഏത് രീതിയിലും ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷണം നൽകുന്നു എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. 11ാമത്തെ ശ്ലോകത്തില് വനവാസ കാലത്ത് ദുര്യോധനന്റെ തന്ത്രം കൊണ്ട് 10,000 ശിഷ്യന്മാരായിട്ട് വന്ന ദുർവാസ മഹർഷിയിൽ നിന്ന് പാണ്ഡവരെ രക്ഷിച്ചതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അക്ഷയപാത്രത്തില് ഒരു പച്ചക്കറിയുടെ അംശം മാത്രം ഉണ്ടായിരുന്നപ്പോ അത് ഭഗവാൻ ഭക്ഷിച്ചപ്പോ എന്തായി? അവരുടെ വിശപ്പ് ശമിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിച്ചു. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തത്? അവരെയും അവിടെ നിന്നും അവരെ രക്ഷിച്ചതും ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവനും സന്തോഷിക്കും, സംതൃപ്തിപ്പെടുമെന്നും നമുക്ക് അതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. 12ാമത്തെ ശ്ലോകത്തില് യുദ്ധത്തില് ശിവനെ പോലും വിസ്മയിപ്പിക്കാൻ അർജുനന് സാധിച്ചത് ഭഗവാന്റെ ശക്തി കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. ഭഗവാന്റെ തേജസ് കൊണ്ടാണ് ശിവനെ പോലും വിസ്മയിപ്പിക്കാനായിട്ട് അർജുനന് സാധിച്ചത്. പശുപതാസ്ത്രം നൽകി ഭഗവാൻ മഹാദേവൻ അർജുനനെ അനുഗ്രഹിച്ചു. ഇതെല്ലാതും സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ ശക്തി കൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഇന്ദ്രൻ തന്റെ സിംഹാസനത്തിന്റെ പകുതി നൽകി ആദരിച്ചു. സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമായ നേട്ടങ്ങളെല്ലാം അർജുനന് ലഭിച്ചു. എന്തുകൊണ്ടാണ്? അതൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ഭഗവാൻ ഒപ്പമുള്ളപ്പോ ദേവന്മാരെക്കാളും ഉന്നതനായിരുന്നു താനെന്ന് കൂടി ആർക്കൂടെ മനസ്സിലാക്കാൻ ഇവിടെ അർജുനൻ ഓർക്കാണ്. കാരണം ഭഗവാൻ ഇല്ലാതായിട്ട് ആ ശക്തി മുഴുവൻ ക്ഷയിച്ചു. പക്ഷെ ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നപ്പോ ദേവന്മാരുടെക്കാളും ഉന്നതനായിട്ടാണ് ആര് കാണപ്പെട്ടിരുന്നത്? അർജുനൻ കാണപ്പെട്ടെന്ന് അർജുനൻ ഇവിടെ സ്മരിക്കുകയാണ്. പിന്നെ സ്വർഗലോകത്ത് താമസിക്കുന്ന സമയത്ത് നിവാത കവചൻ എന്ന അസുരനെ വധിക്കാനായിട്ട് ദേവേന്ദ്രന് പോലും ആരുടെ സഹായം തേടേണ്ടി വന്നു? അർജുനന്റെ സഹായം തേടേണ്ടി വന്നു. ഭഗവാൻ ശക്തി നൽകിയത് കൊണ്ടാണ് ഈ ഗാണ്ഡീവത്തില് ദേവന്മാരെ സംരക്ഷിക്കാൻ കഴിഞ്ഞതും ഇതെല്ലാം ചെയ്യാൻ സാധിച്ചത്. ഭഗവാൻ ഇപ്പോ അർജുനനിൽ നിന്ന് അകന്നപ്പോ ഒന്നും ചെയ്യാൻ, അതായത് കേവലം ഒരു സാധാരണ മനുഷ്യനെ പോലെ സാധാരണക്കാരനായിട്ട് താൻ മാറിയിരിക്കുന്നു എന്നുള്ളത് ആര് മനസ്സിലാക്കാണ് ഇവിടെ? അർജുനൻ മനസ്സിലാക്കണം. അതായത് ഭഗവാന്റെ ശക്തിയും ഐശ്വര്യവും ഭഗവാൻ ദാനമായിട്ട് നൽകിയത് കൊണ്ടാണ് അർജുനൻ ഇതെല്ലാം സാധിച്ചത് ചെയ്യാനായിട്ട്. പക്ഷെ ഇതൊക്കെ ഭഗവാൻ തിരിച്ചെടുത്തപ്പോ സാധാരണ ഒരു മനുഷ്യനെ പോലെ ആയിട്ട് മാറിയാര്? അർജുനൻ എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അങ്ങനെ അർജുനൻ അത്രയും എന്താ പറയാ ഭഗവാൻ തന്ന ശക്തികളും കീർത്തികളും എല്ലാം ഉപയോഗിച്ച് ഇപ്പൊ ഓരോ കാര്യങ്ങളും അർജുനൻ ചെയ്തതെല്ലാം അർജുനൻ അവിടെ സ്മരിക്കുകയാണ്. ഇനി കുരുക്ഷേത്ര യുദ്ധത്തില് യുദ്ധഭൂമിയില് അർജുനന് ഭഗവാൻ സഹായിച്ചതിനെ കുറിച്ചാണ് ഇനി അർജുനൻ അടുത്ത ശ്ലോകങ്ങളിൽ ഓർക്കുന്നത്. 14 തൊട്ട് 19 വരെയുള്ള ശ്ലോകങ്ങളില് കുരുക്കളുടെ അജയ്യമായിട്ടുള്ള സൈന്യമാണ് ആരുടെ? കുരുക്കള്. സാഗരത്തെ കടക്കാനായിട്ട് കുരുക്കളുടെ നമുക്കറിയാലേ 11 അക്ഷോണിപ്പടയാണ് ആരുടെ? കുരുവംശത്തിനുള്ളത്. അത് മാത്രമല്ല കുരുവംശത്തിലുള്ളവർ മുഴുവൻ എങ്ങനെയാണ്? മഹാത്മാക്കളാണ്.
ആരാണ്? അധീരഥന്മാരും മഹാരഥന്മാരാണെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളവരുടെ സൈന്യത്തെ കടക്കാനായിട്ട് സാധിച്ചതും എന്താണ്? അർജുനന് ഭഗവാൻ കാരണമാണ്. കാരണം ഭഗവാൻ തേരാളിയായിട്ടിരുന്നു എന്ന് മാത്രമല്ല, ശത്രുക്കളുടെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുത്താനായിട്ട് സഹായിച്ചത് ആരാണ്? ഭഗവാൻ മാത്രമാണ്. ഗോക്കളെ അപഹരിച്ചത് അത് തിരിച്ചെടുക്കാനും എല്ലാതും, പിന്നെന്താണ്, വീരന്മാരുടെ കിരീടത്തിലെ രത്നങ്ങൾ അപഹരിക്കാനും ഭഗവാന്റെ കൃപ കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് പാണ്ഡവർക്ക് അസാധ്യമായതായിട്ട് ഒന്നും ഇല്ലാത്തൊരവസ്ഥ വന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ സാന്നിധ്യമാണ് എന്നുള്ളതും അർജുനൻ ഇവിടെ ഓർക്കാണ്. പിന്നെ അതുപോലെ തന്നെ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭീഷ്മ, ദ്രോണ തുടങ്ങിയ വീരന്മാരുടെ ആയുസ്സും കരുത്തും എല്ലാം ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ദൃഷ്ടി കൊണ്ട് അത് അപഹരിച്ചെടുത്തു എന്ന് പറയുന്നത്. അതായത് അവരുടെ ആയുസ്സൊക്കെ കുറച്ചു. അപ്പോ അത്രയും അവരുടെ സൈന്യമാണെങ്കിലും അത്ര ശക്തമായിരുന്നെങ്കിലും ഭഗവാന്റെ സാന്നിധ്യത്തിൽ അതെല്ലാം എന്തായിട്ട് മാറി? നിഷ്പ്രഭരായിട്ട് മാറി. ഭഗവാൻ എല്ലാ കാലസ്വരൂപനായിട്ട് ഭഗവാന്റെ നോട്ടം കൊണ്ട് ശത്രുക്കൾക്ക് മുഴുവനും ഭഗവാൻ ആരായിട്ട് മാറി? അന്തകനായിട്ട് മാറി. അപ്പോ പാണ്ഡവർക്കാണെങ്കിലോ അമൃതായിട്ട് ഭവിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും പാണ്ഡവർക്ക് ഭഗവാൻ എന്താണ്? ശക്തി കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഭഗവാൻ അവരെ സംരക്ഷിച്ചു പോകുന്നതായിട്ടാണ് അർജുനൻ അവിടെ ഓർക്കുന്നത്. പിന്നെ ഭീഷ്മർ പ്രയോഗിച്ച അസ്ത്രങ്ങള് അത് അർജുനന്റെ ഒരു രോമത്തെ പോലും സ്പർശിക്കാനായിട്ട് സാധിച്ചില്ല. എപ്രകാരമാണ് പറഞ്ഞത്? നരസിംഹമൂർത്തി പ്രഹ്ലാദനെ അസുരന്മാരിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഭഗവാൻ അർജുനനെ രക്ഷിച്ചു എന്നുള്ളതാണ് ഇവിടെ അർജുനൻ സ്മരിക്കുന്നത്. അതുപോലെ തന്നെ കർണൻ, ജയദ്രഥൻ ഇവരെ പോലുള്ളവര് അതിശക്തമായിട്ടുള്ള ആയുധങ്ങൾ ഭഗവാന്റെ നേരെ പ്രയോഗിച്ചെങ്കിലും ഒന്നിനും അർജുനനെ ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം ഭഗവാന്റെ കരുത്തുറ്റ കരങ്ങൾ കൊണ്ട് അർജുനന് ചുറ്റും ഒരു വലയം ചെയ്തിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് അർജുനൻ മനസ്സിലാക്കാണ്. ഇപ്പൊ ഭഗവാന്റെ കൃപ എത്രത്തോളം തന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അർജുനൻ ഇപ്പൊ ഓർക്കാണ്. പിന്നെ അത് മാത്രമല്ല 17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ദാഹിച്ചു വലഞ്ഞ കുതിരകൾക്ക് വെള്ളം നൽകാനായിട്ട് രഥത്തിൽ നിന്ന് ഇറങ്ങി താഴെ ഇറങ്ങിയപ്പോ ശത്രുക്കൾ എന്നെ ആക്രമിക്കാതിരുന്നതും എന്തുകൊണ്ടാണ്? ഭഗവാന്റെ മഹിമ കൊണ്ടാണെന്ന്. ശത്രുക്കള് അർജുനനെ ആക്രമിക്കാതിരുന്നത് ഭഗവാന്റെ മഹിമ കൊണ്ട് മാത്രമാണ്. കാരണം ആ ഭഗവാനാണ് ആരുടെ കൂടെ? പാർത്ഥസാരഥിയായിട്ടാണ്, അത് അർജുനന്റെ സാരഥിയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എന്താ പറഞ്ഞത്? ശത്രുക്കൾ പോലും അർജുനനെ ആക്രമിക്കാനായിട്ട് തുനിഞ്ഞില്ല. അപ്പൊ ആ ഭഗവാനെ അർജുനന്റെ സാരഥിയാക്കാനായിട്ട് അർജുനൻ തുനിഞ്ഞത് ഏറ്റവും വലിയ അവിവേകമായിട്ടാണ് ഇപ്പൊ അർജുനന് തോന്നുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഏതൊരു തരത്തിലുള്ള താഴ്ന്ന കർമ്മം ചെയ്യാനും ഭഗവാൻ സന്തോഷത്തോടെ ചെയ്യും എന്നുള്ളതും നമുക്ക് അവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. ഇപ്പൊ അർജുനൻ വിഷമിക്കാണ്. കാരണം ഭക്തന്റെ ദാസനായിട്ട് മാറിയിട്ടുള്ള ഭഗവാനോട് എത്രയൊക്കെ അപരാധങ്ങളാണ് ഞാൻ ചെയ്തു പോയതെന്ന് ഓർത്തിട്ട് അർജുനൻ വേദനിക്കുന്നതാണ് 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാൻ അർജുനനെ വിളിക്കുന്നത് ഹേ പാർത്ഥ, ഹേ സഖേ, കുരുനന്ദന, ഇങ്ങനെ ഭഗവാന്റെ ഓരോ വിളികളും ആ മന്ദസ്മിതവും ഇതൊക്കെ ഇപ്പൊ അർജുനന്റെ ഹൃദയത്തെ വളരെയധികം പ്രയാസപ്പെടുത്താണ്, തകർക്കാണ്. ഒരേ തേരിൽ ഇരുന്നു കൊണ്ട് ആ നടത്തിയിട്ടുള്ള സംഭാഷണങ്ങള് ഹൃദയസ്പർശിയായിട്ടുള്ള സംഭാഷണങ്ങളാണ്. അർജുനന് നൽകിയ ഓരോ ഉപദേശങ്ങളും ആ പെരുമാറ്റങ്ങളും എല്ലാം അർജുനൻ ഇപ്പൊ അത് എത്രത്തോളം ആഴമുള്ളതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഭഗവാന്റെ ആ വിയോഗത്തിലാണ് അർജുനൻ അതെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ 19ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരേ കിടക്കയിൽ കിടന്നും ഭക്ഷണം കഴിച്ചും ഒരേ പോലെ കഴിഞ്ഞു പോയതാണ്. പക്ഷെ അപ്പോഴും അഹങ്കാരത്തോട് അർജുനൻ എന്ത് ചെയ്തിരുന്നു? ഭഗവാനെ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ, ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഒരു പിതാവ് തന്റെ പുത്രന്മാരോട് ക്ഷമിക്കുന്നത് പോലെ ഭഗവാൻ എല്ലാ തരത്തിലുള്ള അപരാധങ്ങളും ക്ഷമിച്ചു. ആ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാനായിട്ട് അർജുനൻ താൻ വൈകിപ്പോയല്ലോ എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അർജുനനപ്പോ തന്റെ പ്രിയ മിത്രത്തോട് ചെയ്ത ആ ആദരവുകളൊന്നും കാണിക്കാത്തത് ഓർക്കുമ്പോ അർജുനന് വളരെയധികം ഹൃദയം ഉരുകി പോകുന്നത് പോലെയാണ് അർജുനന് തോന്നുന്നത്. അത്രയും പ്രയാസമാണ് അർജുനന് ഇത് ആലോചിക്കുമ്പോ അനുഭവപ്പെടുന്നത്. ഇനി 20 മുതൽ 26 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ യദുകുലത്തിലെ നാശത്തെ കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. കാലത്തിന്റെ അനിവാര്യത കൊണ്ട് പിന്നെ യദുകുലത്തില് നാശം സംഭവിക്കുന്നതിനെ കുറിച്ച്. ഭഗവാൻ ഉപേക്ഷിച്ചതിന് കൊണ്ട് തന്നെ അർജുനന്റെ ഹൃദയം വളരെ ശൂന്യമായിരുന്നു. ഭഗവാന്റെ പത്നിമാരെ സംരക്ഷിച്ചു കൊണ്ടുവരുന്ന അർജുനനെ വഴിയിൽ വെച്ചിട്ട് ഒരു കൂട്ടം ഗോപാലന്മാര് ആക്രമിച്ച് പരാജയപ്പെടുത്തിയപ്പോ അവരെ തടയാനായിട്ട് അർജുനന് സാധിച്ചില്ല.
ഒരു അബലയായ സ്ത്രീയെ പോലും സഹായിക്കാനായിട്ട് അർജുനന് സാധിക്കാതെ വന്നു. അപ്പൊ ഭഗവാന്റെ ശക്തി കൂടെ ഇല്ലാത്തപ്പോൾ താൻ എത്രത്തോളം നിസാരനാണെന്ന് അർജുനന് ബോധ്യപ്പെടാണ് അവിടെ. കാരണം ഭഗവാന്റെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് തനിക്ക് എല്ലാ തരത്തിലുള്ള വിജയങ്ങളും ഉണ്ടായിരുന്നത്. ഭഗവാന്റെ ആ ശക്തി ഇല്ലാതിരുന്നപ്പോ ഒരു സ്ത്രീയെ പോലും സംരക്ഷിക്കാനായിട്ട് അർജുനന് സാധിച്ചില്ല. അപ്പൊ തന്റെ ശക്തി എത്രത്തോളം നിസാരനാണെന്നുള്ള സംഭവം അർജുനൻ അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കാണ്. 21 അതേ ഗാണ്ഡീവവും അസ്ത്രങ്ങളും ഉപയോഗിച്ച് രഥവും അർജുനൻ എല്ലാതും ഉപയോഗിച്ചുകൊണ്ടാണ് അർജുനൻ എന്ത് ചെയ്തത്? യുദ്ധത്തിൽ നിന്നത്. പക്ഷെ ആ അസ്ത്രങ്ങളും രഥങ്ങളും അതുപോലെ തന്നെ ഗാണ്ഡീവവും അർജുനനും എല്ലാം പക്കലുണ്ടെങ്കിലും ഭഗവാൻ ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം എന്തായിട്ട് മാറി? നിഷ്ഫലമായിട്ട് മാറി എന്നാണ് പറഞ്ഞത്. ചാരത്തില് ഹോമിച്ച നെയ്യ്, പിന്നെന്താ പറഞ്ഞത്? വിതച്ച മരുഭൂമിയിൽ വിതച്ച വിത്ത്, മാന്ത്രികത കൊണ്ട് നേടിയ സമ്പത്ത്, ഇതേപോലെ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഏത് സമയത്ത് നമ്മളെന്ന് ഇല്ലാതാകുന്നതാണ്. അതേപോലെ തന്നെ വ്യർത്ഥമായിരുന്നു ഭഗവാൻ തന്ന ശക്തികളെല്ലാം. ഭഗവാൻ ഇല്ലാതായപ്പോ എല്ലാ ശക്തികളും തന്നെ ഇല്ലാതായതായിട്ട് അർജുനൻ മനസ്സിലാക്കാണ് അവിടെ. അപ്പൊ കൃഷ്ണൻ ഇല്ലാതെ ആ ഗാണ്ഡീവം പോലും വെറും ഭാരമായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് അർജുനന് മനസ്സിലാക്കുന്നത്. അപ്പൊ എല്ലാം എന്താണ്? അർജുനന് മനസ്സിലാകാണ് ഭഗവാന്റെ ദാനമായിരുന്നു ഇതെല്ലാം എന്നുള്ളത് അർജുനന് മനസ്സിലാകണം. അപ്പൊ ദ്വാരകയിലുള്ള നമ്മുടെ ബന്ധുക്കള് യാദവരെല്ലാം അന്യോന്യം തല്ലി മരിക്കുന്നതിനെ കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചതിനാണ് ഈ പറയുന്നത്. ആ ബ്രാഹ്മണ ശാപ നിമിത്തം അവരുടെ ബുദ്ധി നശിച്ചു. അവരെല്ലാം വിഡ്ഢികളെ പോലെ പെരുമാറുകയും അവരെന്താ ചെയ്യുന്നത്? പരസ്പരം ആക്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് അവര് പരസ്പരം വധിക്കപ്പെടാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നടക്കുന്നത്. കാരണം ആ വംശം ഇല്ലാതാക്കുക എന്നുള്ളതിന് ഭഗവാന്റെ പദ്ധതിയാണ്. അതനുസരിച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. ഭഗവാന്റെ പദ്ധതി തടയാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് പറയാണ്. കാരണം കാലത്തിന്റെ അനിവാര്യതയായിരുന്നു അതെന്ന് പറയാണ്. 23ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പുളിപ്പിച്ച അരിയിൽ നിന്ന് നിർമ്മിച്ച മദ്യം പാനീയം ചെയ്ത് യാദവര് ആ ലഹരി മൂത്തിട്ട് പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലായിട്ട് സഹോദരനാണോ സുഹൃത്താണോ എന്ന് നോക്കാതെ അന്യോന്യം അവരെന്ത് ചെയ്യാണ്? തമ്മില് വധം നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ 4-5 പേര് മാത്രമാണ് ബാക്കിയുള്ളത്. ഭഗവാൻ തന്റെ വംശത്തെ ഇല്ലാതാക്കാനായിട്ട് തീരുമാനിച്ചത് ഭൂമിയുടെ ഭാരം കുറയ്ക്കാനായിട്ട് ആയിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്? അവരെ ആ ലഹരിയിലൂടെ മുഴുവനായിട്ടും അവരെയൊക്കെ അന്ധന്മാരാക്കി മാറ്റി ഭഗവാന്റെ ആ ദൗത്യം പൂർത്തിയാക്കാണ് ചെയ്തത്. ആ കുലത്തെ മുഴുവൻ ഇല്ലാതാക്കി എല്ലാവരും ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടായിരുന്നു ഇവരെല്ലാവരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് തീർന്നപ്പോ എല്ലാവരും തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഭഗവാന്റെ ഇച്ഛയാലാണ് ഇതെല്ലാം നടന്നതെന്നും അർജുനൻ അവിടെ പറയാണ്. 25ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സമുദ്രത്തിലെ വലിയ മത്സ്യങ്ങൾ ചെറിയ മത്സ്യങ്ങളെ ആഹാരമാക്കുന്നത് പോലെ ലോകത്തില് ശക്തന്മാര് ദുർബലന്മാരെ ശക്തിപ്പെടുത്തുന്നു, ശക്തന്മാര് ദുർബലരെ നശിപ്പിക്കുന്നു. അത് പ്രകൃതിയുടെ ഒരു നിയമമായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന പ്രകൃതി നിയമമാണിത്. ദുർബലന്മാരെ ശക്തന്മാര് നശിപ്പിക്കുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള മോഹം ജീവാത്മാക്കളെ ഈ പോരാട്ടത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏക മനസ്സോടെ കഴിയാതെ അപ്പൊ ഭഗവാൻ ഭൗതിക ലോകത്ത് ഈ മത്സരം ഭഗവാന്റെ മായാശക്തിയുടെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഈ പ്രകൃതി നിയമം തന്നെയാണ് എന്ത്? ദുർബലരെ ശക്തന്മാരാൽ നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. ഭൂഭാരം കുറയ്ക്കാൻ വേണ്ടി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടി ഭഗവാൻ യാദവരിൽ ശക്തരെ കൊണ്ട് ദുർബലരെ വധിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ദൗത്യം പൂർത്തിയാക്കി സ്വന്തം കുലത്തെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? പിൻവലിച്ചു. അപ്പൊ യാദവര് പരസ്പരം നശിച്ചത് ഭഗവാന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്. ഭൂഭാരം ലഘൂകരിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ചെയ്യുന്നത്. കാരണം സൃഷ്ടിക്കുന്നതും നശിപ്പിക്കുന്നതും എല്ലാതും ഭഗവാൻ തന്നെയാണ്. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും മനസ്സിലാക്കാണ് ഇവിടെ അർജുനൻ മനസ്സിലാക്കാണ്. ഇതെല്ലാം ഭഗവാന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി 27 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് പറഞ്ഞ ഭഗവാൻ ഗോവിന്ദൻ അർജുനന് പകർന്നു നൽകിയ ഉപദേശങ്ങളൊക്കെ ഇപ്പൊ പിന്നെ ഭഗവത്ഗീത ഉപദേശത്തിനെ കുറിച്ചും പറയാണ് ഇവിടെ. ഭഗവത്ഗീത ഉപദേശത്തിലൂടെ അതൊക്കെ ഇപ്പൊ അർജുനന് സ്വാന്തനം നൽകുന്നതായിട്ടാണ് പറഞ്ഞത്. ഹൃദയത്തിന് അർജുനന് ഭഗവാൻ നൽകിയ ഉപദേശങ്ങള്, ഭഗവത്ഗീത ഉപദേശങ്ങള് ഹൃദയത്തിന് സ്വാതന്ത്ര്യം നൽകുന്നു. ഏത് കാലദേശങ്ങളിലും തപിക്കുന്ന ഹൃദയത്തെ ശാന്തമാക്കാൻ ഭഗവത്ഗീത വചനങ്ങൾക്ക് ശക്തിയുണ്ടെന്നുള്ളതും
ഭൗതികമായിട്ടുള്ള എല്ലാ കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഈ ഉപദേശങ്ങൾ കൊണ്ട് സാധിക്കും എന്നുള്ളതും അർജുനൻ അത് പറയാനുണ്ട്. ഭൗതികമായിട്ട് ഭഗവാൻ അദൃശ്യനാണെങ്കിലും ഭഗവാന്റെ വചനങ്ങളിലൂടെ നമുക്ക് ഭഗവാൻ വഴികാട്ടി തരുന്നതായിട്ടും എല്ലാ തരത്തിലുള്ള സന്ദേഹങ്ങളും ദൂരീകരിക്കുമെന്നും അർജുനൻ ഇവിടെ പറയുകയാണ്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ആ ഉപദേശങ്ങൾ ഇവിടെ സ്മരിക്കുകയാണ്. ഭഗവാൻ 28ാമത്തെ ശ്ലോകത്തില് പാതാരവിന്ദങ്ങൾ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെയും ഭഗവാന്റെ ഉപദേശങ്ങളെയും ഗാഢമായി ചിന്തിച്ചുകൊണ്ട് അർജുനന്റെ മനസ്സ് ശാന്തമായി ഭൗതികമായ എല്ലാ മാലിന്യങ്ങളും നീങ്ങി മനസ്സെങ്ങനെയാണ് സൂര്യപ്രകാശം പോലെ നിർമ്മലമായി എന്ന് പറഞ്ഞപ്പോ ഭഗവാനെ ധ്യാനിക്കുന്നതിന് എല്ലാ ക്ലേശങ്ങളും ഇല്ലാതാകുമെന്ന് അർജുനനോട് സാക്ഷാത്കരിക്കുകയാണ്. അർജുനോട് പറയാണ് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നത് നമ്മളെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും ഇല്ലാതാകും എന്നുള്ളതും അർജുനനോട് മനസ്സിലാക്കാണ് പറയാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് എല്ലാ വിധത്തിലുള്ള മനസ്സിന്റെ അസ്വസ്ഥതകളിൽ നിന്ന് മുക്തനാകാനും അർജുനന് ആ സമാധിയിലേക്ക് നയിക്കാനും എന്ത് സാധിച്ചു? ഭഗവാന്റെ ഉപദേശത്തിലൂടെ അർജുനന് സാധിക്കുകയാണ്. 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ചപ്പോ അർജുനന്റെ ഭക്തി വളരെയധികം വർദ്ധിച്ചു. ജന്മജന്മാന്തരങ്ങളായിട്ട് ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ ആ ഭൗതികമായ ചിന്തകളിൽ നിന്നും എല്ലാം പ്രത്യക്ഷമാകാനും അർജുനന് സാധിച്ചു. എല്ലാതും അർജുനനിൽ നിന്ന് മാറിപ്പോയി. ഭഗവാനുമായിട്ടുള്ള ശാശ്വതമായ ബന്ധം ആര് തിരിച്ചറിഞ്ഞിവിടെ? കാരണം ഭൗതികമായ മാലിന്യങ്ങളെല്ലാം മാറിയപ്പോ അർജുനന് ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം തിരിച്ചറിയാനും ആ ഭക്തിയുടെ സേവന ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ജീവാത്മാവിന് യഥാർത്ഥ സ്വരൂപാവസ്ഥ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്നുള്ളതും മനസ്സിലാവാനൂടെ. അങ്ങനെ അർജുനൻ എല്ലാ തരത്തിലുള്ള കളങ്കങ്ങളിൽ നിന്നും ഹരേ കൃഷ്ണ മാതാജി, രമണി മാതാജിയാണല്ലോ ഇടയ്ക്കിടയ്ക്ക് എല്ലാ തരത്തിലുള്ള കളങ്കങ്ങളിൽ നിന്നും അർജുനൻ സ്വതന്ത്രനായി എന്നാണ് പറഞ്ഞപ്പോ ഭഗവാന്റെ പാദസ്മരണ കൊണ്ട് നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും പറയണം. പിന്നെ ഭഗവാൻ യുദ്ധകളത്തിൽ വെച്ച് ഉപദേശിച്ച ആ ദിവ്യജ്ഞാനം കൊണ്ട് അർജുനൻ വീണ്ടും പുനരുദ്ധീകരിക്കപ്പെടാണ് അവിടെ ചെയ്യുന്നത്. ഭഗവത്ഗീത ഉപദേശത്തിലൂടെ അർജുനൻ വീണ്ടും പുനരുദ്ധീകരിച്ചു. വിയോഗ ദുഃഖം കൊണ്ട് താൽക്കാലികമായിട്ട് മറഞ്ഞു പോയി കഴിഞ്ഞ അറിവ് ഭഗവാന്റെ സ്മരണയോടെ അർജുനന് തിരികെ വന്നു. പിന്നെ അർജുനൻ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ട് മാറി തന്റെ ദൗത്യത്തിനായിട്ട് പ്രവർത്തിക്കുന്ന അത് ഒരിക്കലും വീഴ്ച ഇല്ലാതെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആരെത്തി? അർജുനൻ എത്തി. അർജുനൻ മനസ്സിലായി ഭഗവാന്റെ നിത്യ സഖാവാണെന്നും എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ ആത്മീയ സാന്നിധ്യം ഉണ്ടെന്നുള്ളതും ആ ബോധത്തിലേക്ക് എത്താൻ ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. ഭഗവാന്റെ കൃപ കൊണ്ട് അദ്ദേഹത്തിന് ആ നഷ്ടപ്പെട്ട ജ്ഞാനം തിരിച്ചെടുക്കാനായിട്ട് അർജുനന് സാധിച്ചു. ആത്മീയ ജ്ഞാനം കൊണ്ട് ആ 31ാമത്തെ ശ്ലോകത്തില് അർജുനൻ മനസ്സിലാക്കാനെന്ത്? താനും ഭഗവാനും തന്നെയും ഭഗവാനെയും വേറിട്ട് കണ്ടതായിരുന്നു അർജുനന്റെ ദുഃഖത്തിന് കാരണം. താൻ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് മനസ്സിലാക്കിയതായിരുന്നു അർജുനന്റെ ദുഃഖത്തിന് കാരണം. താൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ നിന്ന് സ്വതന്ത്രനല്ല താനെന്ന് മനസ്സിലാക്കിയപ്പോ അർജുനന്റെ ആ ദുഃഖം അവിടെ ശമിച്ചു. അർജുനൻ അവസ്ഥയിലേക്ക് എത്തി. അത് മനസ്സിലാക്കിയതോടുകൂടി ഭഗവാന്റെ നിത്യ സാന്നിധ്യം മനസ്സിലാക്കിയതോടുകൂടി അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. താനും അർജുനനും ഭഗവാനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധം തിരിച്ചറിഞ്ഞത് കൊണ്ട് പരിപൂർണമായിട്ടുള്ള ശാന്തി നേടാനും അർജുനന് സാധിച്ചു. ആ ഐശ്വര്യം കൈവരിച്ച അർജുനൻ മോക്ഷത്തിന് അർഹനാവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ അർജുനനും എന്തിലേക്ക് എത്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി താനും ഭഗവാനും തമ്മിലുള്ള ശാശ്വതമായ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കി ആ പരമമായ പദത്തിലേക്ക് കടക്കാൻ ആർക്കും യോഗ്യത നേടി? അർജുനനും യോഗ്യത നേടി എന്നാണ് അവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 31ാമത്തെ ശ്ലോകത്തില് 31ാമത്തെ ശ്ലോകം വരെയാണ് ഇപ്പൊ പറഞ്ഞത്. അടുത്തത് നാളേക്ക് മതിയാവും. 32 തൊട്ട് 52 വരെ ഇല്ലേ? എന്തായാലും തീരില്ല അല്ലെ? 51 വരെ ഇല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा। हरे कृष्ण माताजी। कृष्ण माताजी प्रणाम माताजी। हरे कृष्णा। प्रणाम माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण। भगवान प्रणाम माताजी।